ഇനി ഞാൻ പറയട്ടെ മുസ്ലിമീങ്ങളെ, നിങ്ങൾ ശരിക്കൊന്ന് ചിന്തിക്കൂ. ഈ കിതാബിന് മുസ്തസ്തിറം മിസ്റാബ് എന്ന് പറഞ്ഞതല്ലേ ഈ മൗലവിയെ മൗലവി പച്ചക്കള്ളം പള്ളുകുടിയനാക്കാൻ വേണ്ടി പറഞ്ഞത്? ഇങ്ങനെയല്ലേ ഇവരായ തോതല്, ഇങ്ങനെയല്ലേ ഇവരെ കിതാബ് വായിക്കല്, ഇങ്ങനെയല്ലേ ഇവരെ വഞ്ചിക്കല് കബളിപ്പിക്കല്. ഇനി ഞാൻ ചോദിക്കട്ടെ, എന്നിട്ട് മൂപ്പര് കുറച്ച് പാട്ടുപാടും, മൂപ്പര് ഉസുബീനെ കുറ്റം പറയും. അറേബ്യൻ സാഹിത്യം പഠിക്കാൻ വേണ്ടി, അറബി സാഹിത്യം പഠിക്കാൻ വേണ്ടി കത്തുന്നത് എന്റെ സായിറം വൈറ്റ് ചെല്ലുമ്പോ അതിൽ പഴയ കാലത്തുള്ള അറബികൾ പാടി വലിയ പാട്ടുണ്ടാവും. സാഹിത്യം പഠിക്കാനാ? ആ സാഹിത്യമുള്ള പാട്ടുകൾ അദ്ദേഹം എടുത്തുദ്ധരിക്കുകയും അത് ഉദ്ധരിക്കുകയും ചെയ്തത് അയാൾ പെൺപ്രേമിയാണെന്നും പറഞ്ഞില്ലേ മൗലവി? എന്ത് തോന്നിവാസമാണ്! ഇനി നിങ്ങൾ അതാ ആയത്തിന്റെ അർത്ഥം, അതേ റസൂലുള്ളാന്റെയൊക്കെ തെറ്റ് ചെയ്തു പോയാൽ പോകണമെന്നല്ല, തെറ്റ് ചെയ്തു പോയപ്പോൾ എന്നാണ് എന്ന് പറഞ്ഞില്ലേ? അവരാക്രമം പ്രവർത്തിച്ചാലെന്നല്ല, പ്രവർത്തിച്ചാരേ, അഥവാ അവരിൽ നിന്നൊരാക്രമം വന്നുപോയപ്പോൾ, അഥവാ കഴിഞ്ഞു പോയ മാളിയായ ഒരു കാര്യമാണ്. ആയത്തിന്റെ അർത്ഥം നിങ്ങളുടെ നേതാവിന്റെ ബുക്ക് നോക്കി വായിക്കുന്നു. അവർ അവരോട് തന്നെ അക്രമം പ്രവർത്തിക്കുകയും അങ്ങനെ അവർ നിന്റെ അടുത്ത് വരികയും അള്ളാഹുവിനോട് അവർ പാപമോചനം തേടുകയും നബി അവർക്ക് വേണ്ടി പാപമോചനം തേടുകയും ചെയ്താൽ അള്ളാഹു അവരുടെ പശ്ചാത്താപം സ്വീകരിക്കുന്നതാകുന്നു എന്നാണ് പ്രസ്തുത ആയത്തിന്റെ ആശയം. നിങ്ങളിവിടെ ചെയ്താൽ തേടുകയും ചെയ്താൽ എന്ന അർത്ഥം ശരിക്കു തന്നെ നിങ്ങളിവിടെ എഴുതിപ്പോയില്ലേ മൗലൈമാരെ? ഇനി അതാ ഇവന് കസീര് പറഞ്ഞത് കാണുക. തങ്ങളുടെ മക്കളിന് പാപമോ അനുസരണക്കേടോ സംഭവിച്ചാൽ, തങ്ങളുടെ മക്കളിന് പാപമോ അനുസരണക്കേടോ സംഭവിച്ചാൽ, തങ്ങളുടെ മക്കളിന് പാപമോ അനുസരണക്കേടോ സംഭവിച്ചാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ചെല്ലുകയും എന്നിട്ട് അവിടെ വെച്ച് അള്ളാഹുവിനോട് പാപമോചനം തേടുകയും പാപമോചനം തേടാൻ നബിയോട് ആവശ്യപ്പെടുകയും വേണമെന്ന് തെറ്റുകുറ്റങ്ങൾ ചെയ്തവരോട് അള്ളാഹു നിർദ്ദേശിക്കുന്നു. അപ്പൊ നബിയോട് തേടാൻ ആവശ്യപ്പെടണമെന്ന് അള്ളാഹു നിർദ്ദേശിക്കുന്നു. ഖുർആന്റെ തഫ്സീർ ഇബ്നു കസീർ പറഞ്ഞത് അങ്ങനെയാണെന്ന് നിങ്ങളും സമ്മതിച്ചില്ലേ മൗലൈമാരെ? ഇനി നിങ്ങളെ ഖുർആൻ പരിഭാഷ ഞാൻ ഉസ്സംഗടി എന്ന് വായിച്ചില്ലേ? ജീവിച്ചിരിക്കുന്നവർക്ക് മാത്രമല്ല അതിനുശേഷമുള്ളവർക്കും അത് ബാധകമാണെന്ന് അതേ വരുന്ന വാചകം നിങ്ങൾ അമാനി മൗലവി പറഞ്ഞില്ലേ? എന്നിട്ടോ അതിന്റെ ശേഷം മരണശേഷം അത് ബാധകമല്ലെന്ന് അദ്ദേഹത്തിന്റെ വകയിൽ ദുർവ്യാഖ്യാനം എഴുതിയത് ഞാനവിടുന്ന് വിശദീകരിച്ചതല്ലേ? ഇൻഷാല്ലാ പ്രസംഗത്തിന്റെ സി ഡി ഇറങ്ങുമ്പോ ഞാനതിൽ കേട്ടിക്കോളാം. നിങ്ങൾ പറയുന്ന അതിന്റെ ശേഷം ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ വാദം മുഴുവനും വരുകയാണ് എന്നല്ലേ ഞങ്ങളുടെ അഭിപ്രായമല്ലേ? നിങ്ങൾ ആദ്യം പറഞ്ഞു എല്ലാ ഓരോ സത്യവിശ്വാസത്തിനും ബാധ്യതയാണ് ഈ ആയത്തിൽ പറഞ്ഞ കാര്യം. പിന്നെ നിങ്ങൾ പറഞ്ഞു ഇത് റസൂലുള്ളാന്റെ ജീവിതകാലത്ത് മാത്രം അല്ല വഫാത്തിന്റെ ശേഷം. ഞാനൊന്നുകൂടി വായിക്കാം, ശരിക്കും മൗലവി ഒന്ന് മനസ്സിലാക്കണം. അവിടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിലവിലുള്ളപ്പോൾ അവിടുത്തെ വിധി അനുസരിക്കാതെ അവിടുത്തെ എതിരാളികളായ താബൂത്തുകളെ അനുസരിച്ചത് റസൂലിനെ നിഷേധിക്കലായിത്തീരുന്നു. റസൂലിന്റെ കാലശേഷം അവിടുത്തെ സുന്നത്തിനെതിരായ വിധികൾ സ്വീകരിക്കുന്നതും അതുപോലെ തന്നെ. റസൂലിന്റെ കാലശേഷം അവിടുത്തെ സുന്നത്തിനെതിരായ വിധികൾ സ്വീകരിക്കുന്നതും അതുപോലെ തന്നെ. റസൂലിന്റെ കാലശേഷം അവിടുത്തെ സുന്നത്തിനെതിരായ വിധികൾ സ്വീകരിക്കുന്നതും അതുപോലെ തന്നെ. ഇനി അങ്ങനെ ഒരക്രമം അതാകട്ടെ അവനവനോട് തന്നെ ചെയ്യുന്ന വമ്പിച്ച അക്രമവുമാണ്, ചെയ്തു കഴിഞ്ഞാൽ പിന്നെ വേണ്ടത് അതിന് ന്യായീകരണം ഉണ്ടാക്കുകയോ ഒഴിവ് കഴിവുകൾ സമർപ്പിക്കുകയോ അല്ല, മറിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനിയുടെ അടുക്കൽ ചെന്ന് തന്റെ പക്കൽ വന്നുപോയ അപരാധത്തെക്കുറിച്ച് ഖേദം പ്രകടിപ്പിക്കുകയും അള്ളാഹുവിനോട് പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും തങ്ങൾക്ക് വേണ്ടി തിരുമേനിയോട് അപേക്ഷിക്കുകയുമാണ് അവർ ചെയ്യേണ്ടത്. അതോടുകൂടി അവർക്ക് വേണ്ടി ശുപാർശ ചെയ്തുകൊണ്ടും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന വർഷം നിശ്ചയമായും അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കുമായിരുന്നു എന്നൊക്കെയാണ് ഈ വചനത്തിൽ അള്ളാഹു അറിയിക്കുന്നത്.
അപ്പൊ അള്ളാഹ് അറിയിക്കുന്ന ഇതാണ്. പിന്നെ മുജാഹിദിന്റെ അഭിപ്രായം വേറെണ്ട് അതിന്റെ ശേഷം, അതാ നിങ്ങൾ വായിച്ചത്. മുജാഹിദിന്റെ അഭിപ്രായം എന്താ അതിന്റെ ശേഷം പറഞ്ഞു. ഇപ്പറഞ്ഞത് റസൂൽ തിരുമേനിയുടെ കാലത്തുള്ളവരെ സംബന്ധിച്ചാണെന്ന് വളരെ വ്യക്തമാണ്. അതിന്റെ തെളിവായ തന്നെ ഹദീസ് അല്ല, കേട്ടോളൂ തെളിവ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ അടുക്കൽ ചെല്ലലും അവിടുന്ന് ഭാവോചനം തരും, അവിടുത്തെ ജീവിതകാലത്ത് മാത്രമാണല്ലോ സാധ്യമാവുക. അയ്യോ, ഒരു ടിക്കറ്റ് എടുത്ത ആർക്കും കഴിയും? ആർക്കാണ് അവര് കഴിയാത്തത്? അല്ലാതെ സാധ്യമല്ല. നിങ്ങൾ പറയുന്നു എല്ലാ ദുബായും കത്തുകളൊക്കെ പോകുന്ന നിങ്ങൾക്ക് അവിടെ മാത്രം പോകാൻ സാധ്യമാകുന്നില്ലെന്നോ? അതിന്റെ അഭിവാദിനുപയും പറഞ്ഞത് നബിയോട് പറയാൻ വേണ്ടി പോകുന്ന പരിപാടിയില്ല. നബിയോട് പറയാൻ വേണ്ടി വിളിച്ചാൽ യസ്തഗ്ഫിറുലകും റസൂലുള്ള, റസൂലുള്ള നിങ്ങൾക്ക് വേണ്ടി ശുപാർശ പറയും, അതിനു വേണ്ടി വരൂ എന്ന് പറഞ്ഞ് അവിടെ വിശ്വാസികളെ വിളിച്ചാൽ ലൗറൂസവും അത് സാധ്യമല്ല. തലയിരിച്ചുകളും വറായിത്തവും യസുദ്ദൂന, അവര് പിരിഞ്ഞു പോകുന്നത് കാണാം. എന്തുകൊണ്ട് അവര് പിതരന്മാരാണ്? ഞങ്ങളെ ഭർത്താവിനോട് ഞങ്ങൾ എത്തിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അല്ല മതി, അതിനിടയ്ക്ക് ഒരു നബിന്റെ ശുപാർശ വേണ്ട എന്ന അഹങ്കാരമാണ് എന്ന് ഖുർആൻ കപട വിശ്വാസികളെ സംബന്ധിച്ച് പറഞ്ഞത് വളരെ വ്യക്തമാണ്. അപ്പൊ നിങ്ങൾ ഇവിടെ ശ്രദ്ധിക്കൂ. അപ്പൊ സാധിക്കൂലാന്നാ പറഞ്ഞത്, ഖുർആൻ ഉണ്ട് എന്നല്ല പറഞ്ഞത്. പിന്നെ നിങ്ങൾ പറഞ്ഞ എന്താണെന്ന് കേട്ടോളൂ. എന്ത് ഭാവം ചെയ്താലും റസൂൽ തിരുമേനിയുടെ കബറിങ്കൽ ചെന്ന് സങ്കടം പറഞ്ഞാൽ മതിയെന്നും മറ്റുമുള്ള ചില അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും നീതീകരണം ഉണ്ടാക്കുവാൻ വേണ്ടി ചില തൽപര കക്ഷികൾ ഈവചനം ഉപയോഗപ്പെടുത്താറുണ്ട്. അതെങ്ങനെ? നബിന്റെ അടുക്കെ പോയി പറഞ്ഞാൽ മാത്രം പോരല്ലോ, റസൂലുള്ളാനോ അള്ളാഹാനോടും കുറച്ചല്ല ചോദിക്കണമെന്ന് അവിടെ തന്നെ ഇല്ലേ? അങ്ങനെ ഒരു തൽപര കക്ഷിയും പറഞ്ഞിട്ടില്ല. അത് നിങ്ങൾ അന്യായികളെ വഞ്ചിക്കാൻ വേണ്ടി നിങ്ങൾ എഴുതിണ്ടാക്കിയതാണ്. റസൂല് ശുപാർശയും ചെയ്യണം, റസൂൽ അള്ളാഹാനോട് കുറച്ചല്ല വേറെ നടക്കുകയും വേണമെന്ന്. ഇതെന്ത് തൽപര കക്ഷിയാണ് അവിടെ? പിന്നെ നിങ്ങൾ പറഞ്ഞത് എന്താ, ജീവിതകാലത്ത് അവിടുത്തെ സന്നിധിയിൽ ചെല്ലുന്നതും അതും ഒരുപോലെയാണെന്ന് ജനിപ്പിക്കുന്നു. ഇത് തികച്ചും നിരസകമാണെന്നുള്ളത് ഇരിക്കട്ടെ. എന്തുകൊണ്ട് നിരസകമാണ്? അങ്ങനെ അപേക്ഷിച്ചാൽ തന്നെയും റസൂൽ തിരുമേ ഇവർക്ക് ഒരു പാപകം തേടുക എന്ന ഉപാധി ജീവിതകാലത്തെ പൂർത്തിയാകൂ എന്ന് പറയേണ്ടതില്ല. നിങ്ങളെ വർത്തന ഞാൻ കേൾക്കേണ്ട ആവശ്യമില്ല. ഖുർആനിൽ പറഞ്ഞത് എന്താണെന്നുള്ള നിങ്ങൾ ആവശ്യം. ഖുർആൻ പഠിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് ആദ്യം പറഞ്ഞു. പിന്നെ നിങ്ങളിങ്ങനെ പറയുന്നു മൗലുൽ മൗലവി ലൈസബിഹുജ്ജത്തിനല്ലേ? മൗലവിയുടെ വാക്കുണ്ടോ ഇസ്ലാമിൽ തെളിവാകുന്നു? ഖുർആനേ തെളിവാകൂ, ഹദീസേ തെളിവാകൂ, ഇജ്മായേ തെളിവാകൂ, റിയാസേ തെളിവാകൂ. ഖുർആനിൽ പറഞ്ഞത് ഇങ്ങനെയാണ് നിങ്ങൾ സമ്മതിച്ചു. നിങ്ങൾ പറയുന്നത് പറയേണ്ടതില്ല. ഇങ്ങനെ പറയേണ്ടതില്ല എന്ന് പറഞ്ഞാൽ ശരി, നിങ്ങളുടെ പ്രസംഗത്തിൽ പറയാം, വാദപ്രതിവാദത്തിനെ ശരിയാവില്ല. വാദപ്രതിവാദത്തിന് അപ്പുറവും ഇപ്പുറമൊക്കെ